നമസ്കാരം. കൊറോണ വൈറസിനെതിരായിട്ട്, അതായത് COVID-19 എന്ന് പറയുന്ന രോഗത്തിനെതിരായിട്ട് വാക്സിനേഷൻ ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളും ഒരുപാട് കാര്യങ്ങളും ദിവസവും എന്ന് പറഞ്ഞ പോലെ ആൾക്കാരുടെ ഇടയിൽ നമ്മളെല്ലാവരും കേൾക്കാറുണ്ട്. ഈ ഇതിനെതിരെ വന്നിട്ടുള്ള വാക്സിനേഷനുകൾ, പ്രതിരോധ കുത്തിവയ്പ്പുകൾ, ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഒരുപാട് വാക്സിൻസ് ഉണ്ട്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളതും ആയിട്ടുള്ള ഒരു 4-5 വാക്സിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള ഓക്സ്ഫോർഡ് ആസ്ട്രാസെനിക്ക, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയും ആസ്ട്രാസെനിക്ക എന്ന് പറയുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയും ചേർന്ന് ഉണ്ടായിട്ടുള്ള ഒരു റിസർച്ചിൻ്റെ ഭാഗമായിട്ട് അവർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളൊരു വാക്സിനാണ് കോവിഷീൽഡ് വാക്സിൻ എന്ന പേരിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒന്ന് കിട്ടാണ്ട്. ആ സാധനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ അതിനെ പറ്റിയിട്ട് കുറേ സംശയങ്ങൾ. അപ്പോൾ അത് എന്ത് വാക്സിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൈറൽ വെക്ടർ വാക്സിൻ തന്നെ പറയാം. വൈറസ് വെക്ടർ, വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസിൻ്റെ വെക്ടറായിട്ട്, വെക്ടർ എന്ന് പറഞ്ഞാൽ ഒരു വാഹകൻ, ഒരു വെഹിക്കിൾ, ഒരു ഈ സാധനത്തിന് സഞ്ചരിക്കാനുള്ളൊരു ഒരു വാഹകൻ, അതിനാണ് വെക്ടർ എന്ന് പറയുന്നത്. ആ വെക്ടറായിട്ട് ഒരു വൈറസാണ് അവിടെ ഉള്ളത്. ആ വൈറസിലൂടെ ഈ സാധനം, ഒരു സാധനം നമ്മുടെ ശരീരത്തിനകത്തേക്ക് കയറ്റി വിടുന്നു, എന്നിട്ട് അതിനെതിരെ പ്രതിരോധം ഉണ്ടാക്കുക. അതിനെപ്പറ്റി പറയാം. അത് വൈറൽ വെക്ടർ വാക്സിൻ എന്ന് പറയുന്നൊരു സാധനമാണ്. അതാണ് കോവിഷീൽഡ്, ഓക്സ്ഫോർഡ് ആസ്ട്രാസെനിക്കയുടെ. രണ്ടാമത് വന്നിട്ടുള്ളത്, പിന്നെ പ്രചാരത്തിലുള്ളത്, ഇന്ത്യയിൽ പ്രചാരത്തിലുള്ള കോവാക്സിൻ എന്ന് പറയുന്നതാണ്. കോവാക്സിൻ എന്ന് പറയുന്നത് ഭാരത് ബയോടെക് എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയിട്ടുള്ള, ഡെവലപ്പ് ചെയ്തതാണ്. അത് പണ്ടത്തെ പഴയ പോലെ ആദ്യകാല രോഗങ്ങളിലെ വാക്സിനേഷനൊക്കെ ഇറങ്ങിയപ്പോൾ, പോളിയോ ഒക്കെ ഇറങ്ങിയ പോലെ, പോളിയോ ഒക്കെ കിൽഡ് വാക്സിൻ എന്നതിനെ പറയാം. അല്ലെങ്കിൽ അതായത് ആ രോഗാണുവിനെ കൊണ്ട് എടുത്ത് അതിനുകൊണ്ട് കൊല്ലുക, അതിൻ്റെ അതിന് ജീവിക്കാനോ അല്ലെങ്കിൽ അതിനെ അതിന് പെരുകാനോ ഉള്ള എല്ലാ ഫീച്ചേഴ്സും കൊണ്ട് ഇല്ലാണ്ടൊക്കെ നശിപ്പിക്കുക. അപ്പോൾ അതിന് ജീവനില്ല എന്ന്, അങ്ങനത്തെ ജീവനില്ലാത്ത അതേ രോഗാണുവിൻ്റെ ഒരു മിശ്രിതം കുത്തിവെച്ച് അതിനെതിരെ നമുക്ക് പ്രതിരോധം ഉണ്ടാക്കാം. അതാണ് കോവാക്സിനും ലൈവ് കിൽഡ് വാക്സിൻ എന്ന് പറയുന്നത്. പിന്നെ ലോകത്തിലിറങ്ങുന്ന വേറെ കുറേ വാക്സിൻ ഉണ്ട്. അത് mRNA വാക്സിൻസ് എന്ന് പറയും. mRNA വാക്സിനാണ് ഇപ്പോൾ ഫൈസർ കമ്പനിയും ബയോഎൻടെക് കമ്പനിയും കൂടി ചേർന്ന്, ബയോഎൻടെക് എന്ന് പറയുന്നൊരു ജർമ്മൻ കമ്പനിയാണ്, അവർ വികസിപ്പിച്ചെടുത്ത് ഫൈസർ എന്ന് പറയുന്നൊരു ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ സഹായത്തോടു കൂടി ട്രയലുകൾ, പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട്. അപ്പോൾ ഫൈസർ ബയോഎൻടെക് വാക്സിൻ എന്നാണ് അതിൻ്റെ പേര്, കോവിഡ് വാക്സിൻ. അത് ഒരു mRNA വാക്സിനാണ്. mRNA എന്ന് പറയുമ്പോൾ അതൊരു അത് ജനിതക ഘടനയാണത്. ജനിതക ഘടനയുള്ള വാക്സിൻ്റെ പേരാണ് ഫൈസർ ബയോഎൻടെക്. അത് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ അല്ല. മറ്റു പുറം രാജ്യങ്ങളിലൊക്കെ, അമേരിക്കയിലും ബാക്കി ഒരുപാട് രാജ്യങ്ങളിലത് അപ്രൂവ്ഡ് ആയിട്ടുള്ളൊരു ഒരു വാക്സിനാണത്. പിന്നെ അതുമാതിരിയുള്ളൊരു വാക്സിൻ ഒരു അമേരിക്കൻ കമ്പനി തന്നെ, അമേരിക്കൻ കമ്പനിയല്ല ശരിക്കും, അത് സെൻറ്റർ ഫോർ അലർജി ആൻഡ് ഇൻഫെക്ഷസ് ഡിസീസസ് എന്ന് പറയുന്ന അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ ഒരു സംഘടനയുണ്ട്. അവരും വേറൊരു കമ്പനിയും കൂടെ ചേർന്നിട്ട് ഇറക്കിയിട്ടുള്ളതാണ് മോഡേണ വാക്സിൻ എന്ന് പറയുന്നത്. അതും ഒരു mRNA വാക്സിനാണ്. മോഡേണ വാക്സിൻ എന്നുള്ളതും ഒരു mRNA വാക്സിനാണ്. അതുമാതിരി വേറൊരു ഒരു വാക്സിൻ ഇറങ്ങിയിട്ടുള്ളത് കൊറോണ വാക്ക് എന്ന് പറയുന്നൊരു ചൈനീസ് വാക്സിനാണ്. അതും ഈ പറയുന്ന പോലെ ഇനാക്റ്റീവ്, അതായത് വൈറസിനെ കൊന്ന് ഉണ്ടാക്കിയിട്ടുള്ള, കൊന്ന് ചത്തുപോയ വൈറസിനെ ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന വാക്സിനേഷനെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ആ അസുഖം ബാധിക്കില്ല. അത് വലിയൊരു സംശയമാണത്. കൊറോണ വാക്സിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്തുകൊണ്ട് കൊറോണ പിടിക്കുക എന്നുള്ളത്, അത് ഒരിക്കലും കൊറോണ ആ വാക്സിൻ എടുത്തു എന്നുള്ള കാരണം കൊണ്ട് കൊറോണ വരില്ല. അതിന് കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ കോവിഷീൽഡ്, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന കോവിഷീൽഡിനെ പറ്റി പറയാം. കോവിഷീൽഡ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, വൈറസ് വെക്ടർ വാക്സിനാണ്. അതെന്ന് പറയുന്നത് ചിമ്പാൻസികളിൽ കാണുന്നതായിട്ടുള്ള, നമ്മുടെ മനുഷ്യ ശരീരത്തിന് ദോഷമില്ലാത്തതും ചിമ്പാൻസികളിൽ മാത്രം കാണുന്നതായിട്ടുള്ള ഒരു അഡിനോ വൈറസ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഈ അഡിനോ വൈറസിനെ എടുത്ത് അതിൻ്റെ ജനിതക സാധനങ്ങളിലേക്ക് ഈ നമ്മുടെ കൊറോണ വൈറസിൻ്റെ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ജനിതക മെറ്റീരിയൽ കയറ്റിവിട്ട്
എന്നിട്ട് ആ അഡിനോ വൈറസിനെയാണ് നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റിവിടുന്നത്. അല്ലാണ്ട് രോഗമുണ്ടാക്കുന്ന കൊറോണ വൈറസുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ ഈ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ജനിതക മെറ്റീരിയൽ ഈ അഡിനോ വൈറസിലൂടെ നമ്മുടെ ശരീരത്തിൽ കയറ്റിവിടുമ്പോൾ ഉണ്ടാവണം എന്താ വെച്ചാൽ, നമ്മുടെ ശരീരത്തിനകത്ത് ആ സ്പൈക്ക് പ്രോട്ടീൻ മാത്രം ഉണ്ടാവും. സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ വൈറസിൻ്റെ മുകളിൽ നമുക്ക് ആ ചിത്രത്തിൽ കാണാം, രേഖാചിത്രത്തിൽ കാണാം, കുറേ ഇങ്ങനെ ഇങ്ങനെ മുളച്ച് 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 ഇങ്ങനെ നിൽക്കുന്ന കുറേ സാധനങ്ങൾ, അതിനാണ് സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന പ്രോട്ടീനുകളെ ഉൽപ്പാദിപ്പിക്കുന്ന ജനിതക മെറ്റീരിയൽ മാത്രമേ അതിനകത്ത് കയറിയിട്ടുള്ളൂ. അതിനെതിരായിട്ട് നമ്മുടെ ശരീരം പ്രതികരിക്കുന്നു. അപ്പോൾ അങ്ങനെ ശരീരം പ്രതികരിക്കുമ്പോൾ എന്ത് പറ്റും, സ്പൈക്ക് പ്രോട്ടീൻ ഉള്ള ഒരു ഒരു വൈറസിന് അതിനകത്ത് കയറിയാൽ ജീവിക്കാൻ പറ്റേണ്ടി വരും. കാരണം അതിനെതിരെ നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കൊറോണ വൈറസിന് നമ്മുടെ ശരീരത്തിൽ ജീവിക്കാൻ പറ്റേണ്ടി വരും. അല്ലാണ്ട് ഈ കൊറോണ വൈറസ് എന്ന് പറയുന്ന സാധനം നേരിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുന്നതേയില്ല. അതുപോലെ തന്നെ mRNA വൈറസ് എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, mRNA വാക്സിൻ എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ ആ കൊറോണ വൈറസിനകത്തുള്ള mRNA ജീൻ ഉണ്ട്. mRNAയിൽ സ്പൈക്ക് വീണ്ടും സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ജീൻ സീക്വൻസ് മൊത്തം എടുക്കും. അതിനെ മാത്രമാണ് നമ്മുടെ ശരീരത്തിലൊരു വൈറസിന് വെക്ടറിൻ്റെ സഹായം ഇല്ലാണ്ട് നേരിട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. അങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്യുമ്പോൾ അതിനെതിരെ നമ്മുടെ സ്പൈക്ക് പ്രോട്ടീൻ എന്ന് പറയുന്ന സാധനത്തിൻ്റെ ആ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന പ്രോട്ടീൻ ജനിതക മെറ്റീരിയലാണ് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മുടെ ശരീരം എന്ത് പറ്റി, നമ്മുടെ ശരീരത്തെ കോശങ്ങൾ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കാനുള്ള സിഗ്നൽ കൊടുക്കാൻ തുടങ്ങും. കാരണം അങ്ങനത്തെ ഒരു സാധനം നമ്മുടെ ശരീരത്തിലെത്തി, ഈ സിഗ്നലിനെതിരായിട്ടുള്ള പ്രതിരോധങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിക്കപ്പെടുന്നു. ആൻറ്റിബോഡി എന്ന് പറയുന്ന സാധനം, ആ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആൻറ്റിബോഡിയാണ് ശരിക്കുള്ള കൊറോണയും കൊറോണയുടെ സ്പൈക്ക് പ്രോട്ടീനെയും എതിർക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കൊറോണ വൈറസുമായിട്ടോ COVID-19 രോഗമായിട്ടോ ഒരു ബന്ധമില്ലാത്തൊരു പ്രോസസ്സാണ് ഈ വാക്സിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൊറോണയുടെ വാക്സിൻ ചെയ്ത് കഴിഞ്ഞാൽ അതുമൂലം കൊറോണ വരുമെന്ന് പറയുന്നത് ശുദ്ധ അബദ്ധമാണ്, മണ്ടത്തരമാണ്, തെറ്റാണത്. അപ്പോൾ ഒരിക്കലും കൊറോണ വാക്സിൻ ചെയ്തു എന്നൊരു കാരണം കൊണ്ട് കൊറോണ വരില്ല. കൊറോണ ചെയ്തു വാക്സിൻ ചെയ്തത് കൊണ്ട് കൊറോണ രോഗം വരുന്നില്ല, കോവിഡ് രോഗം വരുന്നില്ല. അതാണ് ഇതിൽ ഏറ്റവും ആദ്യം അറിയേണ്ട ഒരു കാര്യം. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, എഫിക്കസ് സാങ്കേതികത എങ്ങനെയൊക്കെയാണ്. ഇത് സാധാരണഗതിയിൽ ഒരു എന്തായാലും ഒരു നമ്മുടെ ശരീരത്തിലൊരു ഒരു പുറമേ നിന്നുള്ളൊരു പ്രോട്ടീൻ ഇഞ്ചെക്റ്റ് ചെയ്ത് അതിനെതിരെ ഒരു പ്രതിരോധം ഉണ്ടാക്കിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഒരു ആ പ്രതിരോധം ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ, അപ്പോൾ അതിൽ വെക്ടറുള്ള, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വൈറസ് വെക്ടറുള്ളതുണ്ട്, വെക്ടറില്ലാത്ത വെഹിക്കിൾസ് വേറുള്ളതുണ്ട്. എന്തായാലും സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ശരീരത്തിൽ ചെറിയ തോതിൽ ഒരു ഒരു ഇൻഫ്ലമേഷൻ, അതായത് ഒരു നീർക്കെട്ടിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടാവും. അത് ചിലപ്പോൾ മറ്റേ പനി രൂപത്തിലാവാം, മേലുവേദന രൂപത്തിലാവാം, തലവേദന രൂപത്തിലാവാം, ചില ആൾക്കാർക്ക് ഛർദ്ദിക്കാനുള്ള രൂപത്തിലാവാം, അങ്ങനെ പല രീതിയിലും അത് ആൾക്കാരിൽ അതിൻ്റെ ഒരു നീർക്കെട്ടിൻ്റെ സ്വഭാവങ്ങൾ കാണാറുണ്ട്. പിന്നെ ഇതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. കാരണം ഇതൊന്നും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഡെവലപ്പ് ചെയ്തിട്ട് വന്നിട്ടുള്ള വാക്സിനേഷനുകളാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള ഈ ഓക്സ്ഫോർഡ് മറ്റേ ആസ്ട്രസെനിക്കയുടെ കോവിഷീൽഡ് എന്ന് പറയുന്നത്, അത് എത്ര ഒരു 10-11 വർഷം മുമ്പ് അതിൻ്റെ ഇത് തുടങ്ങിയതാണ്, റിസർച്ച് തുടങ്ങിയതാണ്. ഇപ്പോഴാണ് അത് കൊറോണ വന്നപ്പോഴാണ് അത് കൊറോണയ്ക്ക് വേണ്ടിയിട്ട് അതിനെ മാറ്റുന്നത്. അത് വളരെയധികം ചോദ്യം ചെയ്യപ്പെട്ടൊരു കാര്യമായിരുന്നു, എങ്ങനെയാണ് കൊറോണ 2019 നവംബറിൽ കൊറോണ വന്നപ്പോഴേക്കും 2020 മാർച്ച് ആകുമ്പോഴേക്കും എങ്ങനെ ഈ ഇത്രയും 3-4 മാസം കൊണ്ട് എങ്ങനെയാണ് വാക്സിനേഷൻ പുറത്തു വന്നതെന്നുള്ളത്. അതിൻ്റെ ഉത്തരം എന്താ വെച്ച് കഴിഞ്ഞാൽ, സാർസ് കോവ് എന്ന് പറയുന്ന ആദ്യത്തെ കൊറോണ വൈറസ് കണ്ടുപിടിച്ചപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ അന്ന് അവിടുത്തെ ഒരു റിസർച്ച് ചെയ്തിരുന്ന ഒരു ലേഡി, അവർ ഇതിനെ ആ കൊറോണ വൈറസിനെ ഐസൊലേറ്റ് ചെയ്ത് അതിൻ്റെ ജനിതകം കണ്ടുപിടിച്ച് എന്നിട്ട് ആ ജനിതകത്തിൽ സ്പൈക്ക് പ്രോട്ടീൻ ഉണ്ടാക്കുന്ന മെറ്റീരിയൽ ഏതാന്ന്, സീക്വൻസ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് കണ്ടുപിടിച്ച് അതിനെ വെച്ച് ഈ പറഞ്ഞ പോലെ മറ്റൊരു അഡിനോ വൈറസിലേക്കൊക്കെ ചെയ്യാൻ പുറപ്പെടുമ്പോഴേക്കും ഈ സാർസ് കോവ് എന്ന് പറയുന്ന ആ ഒരു എപ്പിഡമിക് അത് എപ്പിഡമിക്കായിട്ട് തന്നെ നശിച്ചുപോയി, അത് പിന്നീടണ്ട് പടർന്നില്ല. അത് ആ ആ രോഗം അവിടെ ബാധിച്ച ആൾക്കാരിൽ അത്രയും ജനങ്ങളിൽ അത് വന്നു, അതവിടെ മാറിപ്പോയി, പിന്നീട് ആർക്കും പകർന്നുമില്ല, പിന്നീട് ലോകത്തിലുണ്ടായിട്ടുമില്ല. അപ്പോൾ ആ റിസർച്ച് ശരിക്കു പറഞ്ഞാൽ അതവിടെ വലിയൊരു ആവശ്യമില്ലാത്ത രീതിയിൽ അവിടെ നിന്നുപോയി.
പിന്നീട് 2019 അതേപോലത്തെ ഒരു കൊറോണ, അതേ ഫാമിലിയിൽപ്പെട്ട ഒരു കൊറോണ വൈറസ് മൂലം സാർസ് കോവ് 2 എന്ന് പറയുന്ന ഒരു രീതിയിൽ വന്നപ്പോൾ ഇവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ അതേ കൊറോണ വൈറസിൻ്റെ അല്ലെ അതേ സാധനത്തിൽ തന്നെ ഈ ജനിതക മെറ്റീരിയൽ ചേർത്ത് അതിനെതിരായിട്ട് ഒരു അഡിനോ വൈറസിലൂടെ വെക്ടറിലൂടെ അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ റിസർച്ചിൻ്റെ ആദ്യത്തെ ഫേസിൽ നല്ലൊരു 10% വർക്കും ഒരു ഈ സാർസ് കോവ് 1 നടന്നാൽ സാസും മെർസും വന്ന ആ കാലഘട്ടത്തിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി പിന്നീട് വേണ്ടത് ഈ സാർസ് കോവ് 2 എന്ന് പറയുന്നതിൻ്റെ ജനിതക മെറ്റീരിയൽ അതിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യലും അതിനെ ക്ലിനിക്കൽ ട്രയലിലേക്ക് സെക്കൻഡ് ഫേസും തേർഡ് ഫേസും ചെയ്യുക റിസർച്ച് ചെയ്യാമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് ഇറക്കാൻ പറ്റുക, അല്ലാണ്ട് ഇതൊരു തട്ടിപ്പാണോ എന്നൊക്കെ കുറേ ആൾക്കാർ വെറുതെ സംശയം പ്രകടിപ്പിക്കുകയൊക്കെ ഉണ്ടായി. ഒരു കാലത്ത് അതിനകത്തൊരു തട്ടിപ്പുമില്ല, കാരണം അത്രയധികം റിസർച്ച്. മാത്രമല്ല അവരത് അതും കൂടെ ആലോചിക്കണം, അവരത് ആദ്യം ടെസ്റ്റ് ചെയ്തത് ഈ ലേഡിക്ക് 3 കുട്ടികളാണ്, 3 പെൺകുട്ടികളാണ്. ഒരാൾ ബയോകെമിസ്ട്രിയും അതോ രണ്ടാൾ ബയോകെമിസ്ട്രിയും ഒരാൾ വേറെ ഒന്ന് മൈക്രോബയോളജിയോ എന്നിട്ടാണ്. ഈ 3 പേരിലാണ് ഇവർ ഈ സ്ത്രീ ഇത് ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യാൻ ഇഞ്ചെക്റ്റ് ചെയ്യണത്. എന്നിട്ട് അവരിൽ അത് മൂന്ന് പേരിലും ആൻറ്റിബോഡീസ്, ഇതിനെതിരായിട്ടുള്ള പ്രതിരോധ ആൻറ്റിബോഡീസ് നല്ലോണം ഉണ്ടെന്ന് കണ്ടെത്തുകയാണുണ്ടായത്. അത്രയും വരെ ഒരു എന്താ പറയുക, ആ ഒരു അർപ്പണബോധത്തോടു കൂടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ഒരു റിസർച്ചിൻ്റെ ഫലമായിട്ടാണ് ഈ ഓക്സ്ഫോർഡ് ആസ്ട്രസെനിക്ക കോവിഷീൽഡ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അതിനെ അതിൻ്റെ സാധ്യതയെ പറ്റിയിട്ട് അതിൻ്റെ സത്യസന്ധതയെ പറ്റിയിട്ട് ഒരു ചോദ്യവുമില്ല. അത് ചെയ്തു വെച്ചിട്ട് യാതൊരു തരത്തിലും ഇത് കൊറോണ ബാധിക്കുകയില്ല. പിന്നെയുള്ളൊരു സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ 1-ാമത്തെ ഡോസ് ചെയ്യലും 2-ാമത്തെ ഡോസ് ചെയ്യലും തമ്മിലുള്ള എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇതെന്നുള്ളത്. 1-ാമത്തെ ഡോസ് ചെയ്തു കഴിഞ്ഞ ആൾക്കാരിൽ 30% വരെ ഇതിന് പ്രതിരോധശേഷി ഉണ്ടെന്നുള്ളത് ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. 2 ഡോസും ചെയ്ത് 3 ആഴ്ചകൾ കഴിയുമ്പോൾ, 2-ാമത്തെ ഡോസും കഴിഞ്ഞ് 3 ആഴ്ചകൾ കഴിയുമ്പോൾ 80% വരെ, 76.6 കൃത്യമായിട്ട് പറഞ്ഞാൽ, വരെ പ്രതിരോധശേഷി കൊറോണയ്ക്കെതിരായിട്ട് ശരീരത്തിൽ ഉണ്ടാവുന്നു എന്നാണ് ഇന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, വാക്സിനേഷൻ എന്ന് പറയുന്നത് അനിവാര്യമാണ്, ഒരു സംശയവുമില്ല. നമ്മളെല്ലാവരും അതിന് തയ്യാറായി അത് ചെയ്തേ പറ്റൂ, കാരണം അത് തരുന്ന ഗുണഫലങ്ങൾ അത്രയധികമാണ്. പിന്നെ ഈ ദോഷഫലങ്ങളുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനെ നമ്മൾ കാഴ്ചപ്പാടാണ് പ്രശ്നം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിസ്ക്കും ഇല്ല, എല്ലാം ഗുണമാണ്, അങ്ങനെ ഒന്നുമില്ല. നോ റിസ്ക് ഓൾ ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഒന്നുമില്ല. എല്ലാ കാര്യങ്ങൾക്കും അതിനതിൻ്റേതായിട്ടുള്ള റിസ്ക്കുകളുണ്ട്, അതിനതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും ഉണ്ട്. ഒരു കാറിൽ പോവുകയാണ്, ഒരു റിസ്ക്കും ഇല്ല, ഏയല്ലോ. ഒരു ബൈക്കിന്മേൽ പോവുകയാണ്, അതിനതിൻ്റേതായിട്ടുള്ള റിസ്ക്കുകളുണ്ട്, പക്ഷേ അതിനതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുമുണ്ട്. അപ്പോൾ ഏതിനാണോ ഗുണങ്ങൾ കൂടുതൽ, ഏതിനാണോ റിസ്ക്കുകൾ കുറവ്, അത് നമ്മൾ സ്വീകരിക്കുന്നു. റിസ്ക് കൂടുതലും ഗുണം കുറവുള്ളതിനെ നമ്മൾ ത്യജിക്കുന്നു. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കൊറോണ വാക്സിനേഷൻ എന്ന് പറയുന്ന സാധനത്തിന് തുലവും ചെറിയ റിസ്ക്കാണ്, വളരെ ചെറിയ റിസ്ക്കാണ്, ഗുണമോ വളരെ അധികമാണ്. അപ്പോൾ അതുകൊണ്ട് റിസ്ക് ഇല്ലാത്ത കാര്യമൊന്നുമല്ല, റിസ്ക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് രക്തം കട്ടുപിടിക്കാനുള്ള സാധ്യത ഇല്ല ചോദിച്ചു കഴിഞ്ഞാൽ, രക്തം കട്ടുപിടിക്കാനുള്ള സാധ്യതകൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ശാസ്ത്രീയമായിട്ട് മുഴുവൻ തെളിയിച്ചിട്ടില്ല. 100,000-ൽ 1 ആൾക്കൊക്കെയാണ് പറയുന്നത്, 100,000-ൽ 1 ആൾക്ക് രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത കൊറോണ വാക്സിനേഷൻ ചെയ്തത് കൊണ്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഈ ആൻറ്റിജൻ ആൻറ്റിബോഡി പ്രൊഡക്ഷൻ്റെ കാരണം. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില എന്താ പറയുക, അത് കണ്ടുപിടിക്കാനുള്ള ചില ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും 100,000-ൽ 1 ആളാണ്. കൊറോണ പിടിച്ചാലോ, അത് 100-ൽ 1. അപ്പോൾ പിന്നെ ഭേദം വാക്സിനേഷൻ ചെയ്യുന്നതല്ലേ. കൊറോണ പിടിച്ച 100-ൽ 1 ആൾക്ക് രക്തം കട്ടപിടിക്കാനും പക്ഷാഘാതം വരാനും ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചിട്ട് മരണം സംഭവിക്കാനും 100-ൽ 1 ആൾക്ക് സാധ്യതയുണ്ടെങ്കിൽ, മറ്റത് 100,000-ൽ 1 ആൾക്ക് ഇതിന് സാധ്യതയുള്ളൂ. സ്വാഭാവികമായിട്ടും ഗുണം വാക്സിനേഷനാണ്, സംശയമില്ല. വാക്സിനേഷൻ ചെയ്യുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അതിനകത്ത് യാതൊരു തരത്തിലുള്ള എന്താ പറയുക ദോഷഫലങ്ങളും ഇതുവരെ ദീർഘകാലത്തേക്ക് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വാക്സിനേഷനെ പറ്റിയിട്ടുള്ള സംശയങ്ങൾ മാറ്റിക്കോളൂ. ഇന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാക്സിനേഷൻ എല്ലാം തന്നെ നല്ല രീതിയിലുള്ള തന്നെയാണ്. അപ്പോൾ അത് ഏതായാലും വേണ്ടില്ല, അത് ചെയ്തുകൊള്ളുക. ഇനി ഒരു കാര്യം കൂടെ വാക്സിനേഷനെ പറ്റിയിട്ട് പറയാം. അതായത് ഈ
രണ്ടാമത്തെ ഡോസും കൂടെ കഴിഞ്ഞിട്ട് 6 മാസം കഴിഞ്ഞാൽ ഒരു ബൂസ്റ്റർ ഡോസ് വേണോ, അത് ചെയ്തുകൊണ്ട് ഗുണമുണ്ടോ? അതിൻ്റെ സ്റ്റഡി, അതിൻ്റെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ബൂസ്റ്റർ ഡോസ്, അതായത് മിക്സ് ആൻഡ് മാച്ച് സ്റ്റഡി എന്നാണ് പറയുന്നത്. ഈ മിക്സ് ആൻഡ് മാച്ച് സ്റ്റഡി എന്ന് പറയുന്ന സാധനം ഇപ്പോൾ UKയിലൊക്കെ യൂറോപ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ഡോസ് വാക്സിൻ, ഇപ്പോൾ കോവിഷീൽഡ് ആണെങ്കിൽ, അതായത് വൈറൽ വെക്ടർ വാക്സിൻ ആണെങ്കിലും അല്ലെങ്കിൽ mRNA വാക്സിൻ ആണെങ്കിലും, അതായത് ഫൈസറിൻ്റെ വാക്സിൻ ആണെങ്കിലും, 2 ഡോസ് ചെയ്തതിന് ശേഷം, ഒരു 6 മാസത്തിന് ശേഷം 1 ഡോസും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിരോധശേഷി 95% കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയാൻ കാരണം, ആദ്യത്തെ 2 ഡോസ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന പോലെ കോവിഷീൽഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റേ കോവാക്സിൻ ചെയ്യുന്നു. 3ാമത്തെ ബൂസ്റ്റർ ഡോസായിട്ട് ചെയ്യുന്നത് ഒരു mRNA വാക്സിൻ ചെയ്യുന്നു. ഇപ്പോൾ 2 ഡോസ് കോവിഷീൽഡ് എടുത്ത ആൾക്ക്, അല്ലെങ്കിൽ 2 ഡോസ് കോവാക്സിൻ എടുത്ത ആൾക്ക് ഒരു 70-76% പ്രതിരോധമുണ്ട്. 6 മാസത്തിന് ശേഷം ഒരു mRNA വാക്സിൻ, 6 മാസത്തിന് ശേഷം ആകുമ്പോഴേക്കും ഇപ്പോൾ ഫൈസറിൻ്റെ വാക്സിനൊക്കെ വരുന്നു വിചാരിക്കും, അല്ലെങ്കിൽ മോഡേണ വാക്സിൻ വരുന്നു വിചാരിക്കും. ആ സമയത്തൊരു ഒരു mRNA വാക്സിൻ കൂടെ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അദ്ദേഹം ആ വ്യക്തിയുടെ പ്രതിരോധശേഷി ഒരു 90% മുകളിലായിട്ട് വരുന്നതായിട്ട്, അങ്ങനെ ഒരു ചില റിപ്പോർട്ടുകൾ, ഇപ്പോൾ പുതിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്ന ആ ഒരു തരത്തിലുള്ള വാക്സിനേഷൻ സ്ട്രാറ്റജി, ഒരു പോളിസി, മിക്കവാറും അത് അടുത്ത് തന്നെ അപ്രൂവ് ചെയ്യാനാണ് അതിന് സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറേയും കൂടെ ഇതിനെ ചെറുത്ത് നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയായാലും നമ്മളാദ്യം പറഞ്ഞതുപോലുള്ള നമ്മളുടെ ശ്രദ്ധകളും ശുചിത്വം പാലിക്കലും മാസ്കും അകലം പാലിക്കലൊക്കെ ചെയ്യുക. വാക്സിനേഷൻ എന്ന് പറയുന്നത് അത്യന്താപേക്ഷിതമാണ് ഏതൊരു വ്യക്തിക്കും. ഇപ്പോൾ കുട്ടികളിലെ, എൻ്റെ 12 വയസ്സ് താഴെയുള്ള കുട്ടികളിലെ പഠനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അവർക്കും കൂടെ സേഫായിട്ടാണ് എന്ന് പറയുകയാണെങ്കിൽ എല്ലാവർക്കും എടുത്തോളുക. ഒരു സംശയവും വിചാരിക്കേണ്ട, അതിനകത്തൊരു ഭയപ്പാടുകളും വിചാരിക്കേണ്ട. ഞാൻ പറഞ്ഞതുപോലെ ഒരു റിസ്ക്കുമില്ലാത്ത ഒരു കാര്യവും ഈ ലോകത്തിലില്ല. അതിൽ റിസ്ക് കുറവുള്ളത് ഏതാണോ അത് സ്വീകരിച്ചോളാം. വാക്സിനേഷന് രോഗത്തേക്കാൾ റിസ്ക് കുറവാണ്, സംശയമില്ല. വാക്സിനേഷൻ സ്വീകരിക്കുക, രോഗം വന്ന് മരിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഭേദമാണ്. നമസ്കാരം.